ഹലോ ഗൈസ്, വെൽക്കം ടു ചാനൽ ഷാർട്സ് മീഡിയ. അപ്പോൾ നമ്മളന്ന് വന്നിരിക്കുന്ന ഐക്കോണിക് മൂമെൻറ്റ് ലിവർപൂൾ കറക്കാനാണ്. അപ്പം ഇന്ത്യയിൽ 1500 ക്ലബ് കോയിൻസ് ഉണ്ട്, അതിനോടാണ് കറക്കുന്നത്. ഓക്കെ, നമുക്ക് ഫ്രീ ലയണൽ മെസ്സി ഉണ്ട്. ഓക്കെ, അതിൽ വീഡിയോ വേണ്ട, നമുക്ക് പിന്നെ ഇടാം. ഓക്കെ, അപ്പോൾ ഐക്കോണിക് മൂമെൻറ്റ് കറക്കാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. മെസ്സിൻ്റെ ഇത് നമുക്ക് രണ്ടാം എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മളെ വിഷയത്തിലേക്ക് കിടക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഫസ്റ്റ് ട്രൈയിൽ നമുക്ക് ഒരു സിൽവർ ബോളിന് കിട്ടി, പിന്നെ നമുക്കൊരു ഗോൾഡ് ബോളിന് കിട്ടി, പിന്നെ കറക്കിയപ്പോൾ സാബി അലോൺസിന് കിട്ടി. ആ വീഡിയോൻ്റെ ക്ലിപ്പൊക്കെ എൻ്റെ നിന്ന് നഷ്ടമായി പോയി, ഫോൺ ഓഫായി പോയി. അപ്പം ആ വീഡിയോൻ്റെ ക്ലിപ്പൊക്കെ പോയി. അപ്പം ഞാൻ ഇതാണ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത ട്രൈയിലേക്ക് പോകാം. 4th ട്രൈ ആണ്. ഐക്കോണിക് അല്ല, ഇംഗ്ലണ്ടിലേക്കാണ് പോകുന്നത്. ഒരു ഐക്കോണിക് മൂവ്മെൻറ്റ് എനിക്ക് കിട്ടിയാൽ മതിയായിരുന്നു. അതൊരു സിൽവർ ബോളാണ്. 500 ക്ലബ് കോയിൻസ് ബാക്കി വെക്കും. ഐക്കോണിക് മൂവ്മെൻറ്റ് ഗായ്സ്, സെക്കൻഡ് ഐക്കോണിക് മൂവ്മെൻ്റ് ആണ്. ഡ്യൂപ്ലിക്കേറ്റ് പ്ലെയറിന് കിട്ടാമെന്ന് മതിയേനി. പ്ലീസ് കൊണാമി, ടോറസ് ഓവനെ തന്നാൽ മതി. സാബി അലോൺസിനെ വേണ്ട. ഐക്കോണിക് മൂവ്മെൻറ്റ് ടോറസ് ആണ് തോന്നുന്നത്. ഫുൾ കൈ ആണ് ഗൈസ്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം ടോറസ് ആണ്. നാം കുഴപ്പമില്ല, ലെജൻഡിന് ഗോൾഡ് വീരനാണ്. അപ്പോൾ ഐക്കോണിക്കിൻ്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല. ലോക്ക് ചെയ്തൊക്കെ നമുക്ക് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് നമ്മൾ 2 ട്രൈ കൂടി നമ്മൾ ചെയ്യും. ഇതിലുള്ള ഓവന് കിട്ടാൻ സാധ്യതകൾ കുറവാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഐക്കോണിക് അല്ല എന്നാണ് തോന്നുന്നത്. അല്ല, ഞാൻ പറഞ്ഞില്ല, എല്ലാം തോന്നുന്നുണ്ട്. കാരണം എപ്പോൾ നമുക്ക് കണ്ട് തരില്ലല്ലോ. അപ്പോൾ 2 ഐക്കോണിക് മൂവ്മെൻറ്റ് നമുക്ക് തന്ന് ഇനി കിട്ടണ്ടാവില്ല. ഇനി കിട്ടിയില്ലെങ്കിൽ നമുക്ക് അത്ര സീനില്ല. ഓക്കെ, ക്ലിച്ച് പറഞ്ഞ ചങ്ങനെ കിട്ടിയത്. ലാസ്റ്റ് ട്രൈ ആണ്. ഇതിൽ കിട്ടലുണ്ടാവില്ല, സാധ്യതയല്ല. ഐക്കോണിക് ഗൈസ്, 3rd ഐക്കോണിക്കാണ്. എന്താ പറയുക ഇപ്പോൾ ഇതിനൊക്കെ. പക്ഷെ ഇതിൽ ഏറ്റവും വലിയ മിസ്സിങ് ആയി പോയത് ജെറാർഡിൻ്റെ കാര്യം തന്നെയാണ്. ആരാ നോക്കാം നമുക്ക്. സാബി അലോൺസും ടോറസ് ആയാൽ മതി. ഫുൾ കൈ അല്ല, അപ്പോൾ ടോറസ് അല്ല, സാബി അലോൺസ് ആണോ? ഗായ്സ് ഓവൻ്റെ കിട്ടിയിട്ടുണ്ട്. എല്ലാ ഐക്കോണിക്കിനും കിട്ടിയിട്ടുണ്ട്. എന്താ അപ്പം ഇതിനൊക്കെ പറയാം. പുറമേ പൊളിയാണ്. അടുത്ത വീഡിയോ കാണാം. അത് വയ്ക്കും. ബൈ, സീ ഇൻ ദ നെക്സ്റ്റ് വീഡിയോ.